നമസ്കാരം, ഷാംസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന മുത്താരംകുന്നിലുള്ള അബീഷിൻ്റെ അസീൽ കോഴി വളർത്തലിൻ്റെ വിശേഷങ്ങളായിട്ടാണ്. കുറച്ച് നാളായുള്ളൂ അബീഷ് ഈ ഒരു അസീൽ കോഴികളെ വളർത്താൻ തുടങ്ങിയിട്ട്. പക്ഷേ ഈ കുറച്ച് നാളുകൾ തന്നെ മികച്ച രീതിയിലുള്ളൊരു വരുമാനമാണ് അസീൽ കോഴികൾ അബീഷിന് നേടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അബീഷിൻ്റെ കോഴി വളർത്തൽ എങ്ങനെയാണ്, അതുപോലെ തന്നെ അബീഷിന് അസീൽ കോഴികളിൽ നിന്ന് എങ്ങനെയാണ് വരുമാനം ലഭിക്കുന്നത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ എന്തൊക്കെയാണ് അബീഷിൻ്റെ അസീൽ കോഴി വളർത്തൽ വിശേഷങ്ങൾ നമുക്ക് കണ്ടു നോക്കാം. എൻ്റെ പേര് അബീഷ് എന്നാണ്. എൻ്റെ സ്ഥലമെന്ന് പറയുന്നത് നമ്മൾ വെളിയം വഴി കൊട്ടാരക്കര വഴി വരുന്നവർക്ക് വെളിയം അമ്പലംകുന്നെന്ന് പറയും. കറക്റ്റ് സ്ഥലമെന്ന് പറയുന്നത് മുത്താരംകുന്നാണ് നമ്മുടെ സ്ഥലപ്പേര്. ഞാൻ പോരുകോഴികളെ വളർത്തുന്നുണ്ട്. നേരത്തെ കോഴികളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ അടുത്തിടയ്ക്കാണ് പോരുകോഴികൾ വളർത്തുന്നത്. ഈ പോരുകോഴികളിലെ വെറൈറ്റി ഏതൊക്കെയാണ്, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരോ? പോരുകോഴികളിനകത്ത് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന പ്രധാന വെറൈറ്റികൾ എന്ന് പറഞ്ഞാൽ കത്തിക്കാലിനുണ്ട്, വെത്തുകാലുണ്ട്, പിന്നെ ഷോർട്ട് നോസ് ഉണ്ട്, പാരറ്റ് നോസ് ഉണ്ട്, പിന്നെ ലോങ് ടെയില്, സ്മാൾ ടെയില്, ടെമ്പർ ടെയില്, പിന്നെ പട്ടട, അങ്ങനെ കുറേ വെറൈറ്റികളുണ്ട്. അപ്പോൾ അതിനകത്ത് കൂടുതലും കേൾക്കുന്നൊരു പേരാണ് വെത്തുകാല്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ എന്താണ് ഈ വെത്തുകാല്? വെത്തുകാലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നാടൻ കോഴികൾ പറയുവാണെങ്കിൽ നമ്മൾ നേക്കഡിനൊക്കെയാണ് കൂടുതൽ പ്രതിരോധശേഷിയുള്ള കോഴികളെന്ന് പറയാറില്ലേ. അപ്പോൾ അതേ കണക്ക് പോരുകോഴികളിൽ ഏറ്റവും കൂടുതൽ രോഗപ്രതിരോധ ശേഷിയുള്ളതും നമ്മളോട് എപ്പോഴും നമുക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരാതെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതും അഴിച്ചുവിട്ട് വളർത്താൻ പറ്റുന്നതുമായ ഒരു ഇനമാണ്. ഏത് സ്ഥലത്തും ഇതിനെ അഴിച്ചുവിട്ട് നമുക്ക് വളർത്താൻ പറ്റും. പെട്ടെന്ന് അസുഖങ്ങളൊന്നും വരാറില്ല. അസീലിനെ ഞാൻ എടുത്തതെന്ന് പറഞ്ഞാൽ ഞാനൊരു കമ്പത്തിൻ്റെ പുറത്താണ് ആദ്യമായി ഇതിനെ കണ്ട് ഇതിൻ്റെ ഭംഗി, ഇതിൻ്റെ രൂപം ഒക്കെ കണ്ടിട്ടാണ് ഞാൻ ഇതിനെ എടുത്തത്. പക്ഷേ ഇപ്പോൾ നമുക്കിത് വ്യാവസായിക അടിസ്ഥാനത്തിലും നമുക്കിത് നല്ല വരുമാനം തരുന്ന ഒരു ബ്രീഡാണ് അസീൽ എന്ന് പറയുന്നത്. ഇതിനകത്തുനിന്ന് ഏതെല്ലാം രീതിയിലാണ് അബീഷ് വരുമാനം കണ്ടെത്തുന്നത്? ഞാൻ പ്രധാനമായിട്ടും വലിയ കോഴികളെ വിൽക്കുന്നുണ്ട്. മുട്ട അട വെച്ച് വിരിച്ച് കുഞ്ഞുങ്ങളെ വിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ആവശ്യക്കാരാരാണ്? ഇപ്പം പുതുതായിട്ട് നാട്ടിൽ തന്നെ ഗൾഫിലൊക്കെ ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വരുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ കോഴി മേഖലയിലോട്ട് തിരിയുന്നുണ്ട്. അപ്പോൾ കോഴി മേഖലയിലോട്ട് തിരിയുമ്പോൾ ഉള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ തീറ്റ ചെലവും രോഗങ്ങളുമാണ്. അപ്പം ഇത് അസീലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വെത്തുകാലിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ നമുക്ക് എന്ത് തീറ്റ കൊടുത്തും വളർത്താം. ഞാനിപ്പം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഗോതമ്പ് കൊടുക്കും, അരി കൊടുക്കും, പിന്നെ വീട്ടിൽ എന്ത് വേസ്റ്റ് വരുന്നോ അതെല്ലാം കൊടുക്കും. അപ്പോൾ അത് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തീറ്റ ചെലവ് വളരെ കുറവാണ്. തീറ്റ ചെലവ് ഇല്ലെന്ന് തന്നെ പറയാം. നമ്മൾ വീട്ടിലുള്ള എന്ത് വേസ്റ്റും കൊടുത്ത് വളർത്താൻ പറ്റും. ഇത് മറ്റുള്ള കോഴികളെ നോക്കുമ്പോൾ ഇതിനെന്തെങ്കിലും ഒരു ഗുണമേന്മയുണ്ടോ? ഗുണമേന്മയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുട്ട മെഡിസിൻ ഓറിയൻറ്റഡ് ആണെന്നാണ് പറയുന്നത്. അപ്പം ഈ നീർക്കെട്ടുള്ളവർക്ക്, ഡിസ്ക് കംപ്ലയിൻ്റ് ഉള്ളവർക്കൊക്കെ ഇതിൻ്റെ കോഴിയുടെ മുട്ടയുടെ വെള്ള ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. എനിക്കതിനെ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, കേട്ടതുമാണ്. ഒരു സാധാരണ ഒരു പോരുകോഴി അതിൻ്റെ ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു വെയിറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹൈറ്റ്, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം. പോരുകോഴി നമുക്ക് ഒരു 16 ഇഞ്ച് വരെ പൊക്കത്തിൽ വരും. അതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പൂർണ്ണ വളർച്ചയെത്തിയ കോഴിയുടെ വെയിറ്റ് ഒരു 3 കിലോ മുതൽ 5.5 കിലോ വരെയൊക്കെ വരാറുണ്ട് പൂവൻ കോഴി. അപ്പോൾ ഇതിൻ്റെ ഒരു പൂർണ്ണ വളർച്ച എന്ന് പറയുമ്പോൾ എത്ര നാളാണ് ഇതിൻ്റെ ഒരു വളർച്ച, പൂർണ്ണ വളർച്ച എത്ര മാസം എടുക്കുന്നത്? നമ്മളിത് ബ്രീഡിങ്ങിന് വേണ്ടി പ്രിപ്പയർ ആകുന്ന പറഞ്ഞാൽ 9 മാസം കഴിഞ്ഞാൽ പൂവൻ കോഴിയെ ബ്രീഡിങ്ങിന് വേണ്ടി നമുക്ക് ഇടാൻ പറ്റും. എങ്കിലും 1 വർഷമായ കോഴികളെയാണ് സാധാരണ ബ്രീഡിങ്ങിന് ഉപയോഗിക്കാറുള്ളത്. പിടക്കോഴികളാണെങ്കിൽ ഒരു 6 മാസം കഴിയുമ്പോൾ തൊട്ട് മുട്ടയിട്ട് തുടങ്ങും. ഒരു മുട്ടയിടൽ പീരീഡിൽ നമുക്ക് എത്രത്തോളം മുട്ടകൾ കിട്ടാറുണ്ട്? ഒരു മുട്ടയിടൽ പീരീഡിൽ ഒരു 6 മുട്ട മുതൽ 12-13 മുട്ട വരെ കിട്ടാറുണ്ട്. ഇപ്പോൾ അബീഷിൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു കോഴി, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇത് ഏത് ടൈപ്പാണ്, എങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ? ഇത് വെത്തുകാല് തന്നെയാണ്. ഇത് ഏകദേശം 1 വയസ്സിനും 1.5 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ളൊരു പൂവൻ കോഴിയാണ്. ഇതിൻ്റെ ഈ മുള്ള് ഉപയോഗിച്ചാണ് ഇവർ ഫൈറ്റ് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ മുള്ളുകൾ. ഇതിപ്പോൾ എത്ര തൂക്കമുണ്ട്? ഇപ്പോൾ ഇതിനൊരു 5 കിലോ കൂടുതൽ തൂക്കമുണ്ട്. ഇപ്പോൾ ഈ പോരുകോഴിയുള്ള വീടുകളിൽ മറ്റുള്ള കോഴികളെ വളർത്തുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇത് പൂവന്മാർ തങ്ങളിൽ കണ്ട കൊത്തിടും. കൊത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ തങ്ങൾ കൊത്തി ഒരാൾ മരിക്കുന്നത് വരെ കൊത്തിടും. അപ്പോൾ അതിന് നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടാറുണ്ടോ? കൊത്തുകൂടാറുണ്ട്. കുഞ്ഞുങ്ങൾ തൊട്ട് പിടക്കോഴികൾ വരെ കൊത്തുകൂടാറുണ്ട്. ഇപ്പോൾ സാധാരണ പോരുകോഴികളെ ഈ പോരിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നത് ഒരു കറക്റ്റ് എത്ര മാസം ആകുമ്പോൾ തൊട്ടായിരിക്കും? അവർ ഈ മുള്ള് കിളിക്കുന്നതിന് മുമ്പ് പിന്നെ കൊത്തിക്കുന്ന ആൾക്കാരുണ്ട്, മുള്ളായതിനു ശേഷം കൊത്തിക്കുന്നുണ്ട്. മുള്ള് കിളിക്കുന്നതിന് മുമ്പുള്ളതിന് പട്ടാപ്രായം എന്നും കണ്ടാണ് പറയുന്നത്. അത് അവർ ഓരോ സ്ഥലത്തുള്ള ആചാരങ്ങളും അതൊക്കെ വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്.
പൊതുവേ ഈ പോരുകോഴികളെ വളർത്തുമ്പോൾ നമ്മൾ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഇതിന് വരാറുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് അതൊക്കെ എങ്ങനെയാണ് ഇവിടെ നൽകുന്നത്? സാധാരണഗതിയിൽ ഇതിന് അസുഖങ്ങളൊന്നും വരാറില്ല വലിയ കോഴികൾക്ക്. അപ്പം അഥവാ വന്നാലും വരുന്നൊരു അസുഖം എന്ന് പറഞ്ഞാൽ ഈ കുരുപ്പ് വരും. പിന്നെ വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല. പിന്നെ ചിലപ്പോൾ ഒരു കുറുകുറുപ്പൊക്കെ ഉണ്ടാവാറുണ്ട്. അല്ലാണ്ട് 99% അസുഖങ്ങളൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇതിന് കൂടിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെങ്ങനെയാണ് ഇവിടെ നിങ്ങൾ കൂടിട്ടേക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു അളവ്, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞല്ലോ. ഇവിടെ നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിലുള്ള കൂടുകളൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് ഞാനിവിടെ ഇന്ന് വളർത്തിക്കൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ നാടൻ കോഴികളും പിന്നെ കൈരളി കോഴികളുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ള കൂടുകളാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ പ്രത്യേകിച്ച് കൂടുകളൊന്നും പണിഞ്ഞിട്ടില്ല, ആ കൂടുകൾ തന്നെ. പക്ഷേ ഒരു കൂടിൽ കിടക്കുന്ന കോഴികളുടെ എണ്ണം കുറവാണ്. ഞാൻ ഒരു പൂവനും 2 പെടയും കണക്കാക്കിയാണ് ഇടാറുള്ളത്. ഞാൻ പിന്നെ തുറന്നു വിടാറാണ് പതിവ്. പിന്നെ പൂവന്മാരെ മാത്രം ഇപ്പോൾ എണ്ണം കൂടുതലുള്ള സൗണ്ട് കെട്ടിയിടാറുണ്ട്. തുറന്നു വിടാൻ ഒരാളെ മാത്രമേ പുറത്ത് വിടാറുള്ളൂ. അപ്പോൾ സാധാരണ ഇതിൻ്റെ ഒരു മാർക്കറ്റ് പ്രൈസ്, ഈ ഒരു അസീലിൻ്റെ ഒരു വില നിശ്ചയിക്കുന്ന എന്ത് കാര്യങ്ങൾ നോക്കിയിട്ടാണ്? അസീലിനെ പൊതുവായിട്ടും വില നിശ്ചയിക്കുന്നത് അതിൻ്റെ ക്വാളിറ്റി. അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ അതിൻ്റെ കണ്ണിൻ്റെ ക്വാളിറ്റി, പിന്നെ അതിൻ്റെ പൂവ്, ചുണ്ട്, അതിൻ്റെ ഈ താടി, പിന്നെ ഈ കാല് തന്നെ പല ടൈപ്പ് വരുന്നുണ്ട്. ഇത് മഞ്ഞക്കാല് വരുന്നുണ്ട്, വെള്ളക്കാല് വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ടൈപ്പ് ഏതാണ്? അങ്ങനെ ഒരു ഡിമാൻഡില്ല. അതിന് പിന്നെ പൊതുവേ അതിൻ്റെ പെർഫോമൻസ്, അതിൻ്റെ തലയെടുപ്പും, അത് എങ്ങനെ കോഴികളുടെ കൂടെ എങ്ങനെ പെരുമാറുന്നു ഉള്ളതൊക്കെയാണ്. എങ്ങനെ നിൽക്കുന്നു, അതിൻ്റെ ഊർജ്ജം അങ്ങനെ അത് കണക്കാക്കിയിട്ട് നമ്മൾ കാരണം കൊത്തിക്കുന്നില്ലല്ലോ. നമുക്കിപ്പോൾ അതുകൊണ്ട് ബ്രീഡിങ് പർപ്പസിനായതുകൊണ്ട് നമ്മളങ്ങനെ നോക്കാറില്ല. എങ്കിലും പൊതുവേ നല്ല ടെമ്പറുള്ള കോഴികളെ നോക്കിയാണ് എടുക്കാറുള്ളത്. ഇവിടെ നമ്മൾ എത്ര ദിവസമായ കോഴി കുഞ്ഞുങ്ങളാണ് നിങ്ങൾ വിൽക്കുന്നത്? നമ്മൾ ആദ്യം തുടങ്ങിയ സമയത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പം ആളുകൾ കൂടി വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു 10 ദിവസം കഴിഞ്ഞാൽ തന്നെ ആളുകൾ വന്ന് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാറാണ്. 10 ദിവസത്തിന് വേണ്ടി കുഞ്ഞുങ്ങൾ നിൽക്കാറേ ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞുങ്ങളുടെ പ്രൈസും കാര്യങ്ങളെല്ലാം സാധാരണഗതിയിൽ ഒരു മാസമായ കുഞ്ഞുങ്ങൾക്ക് 500 രൂപ മുതൽ 1000 രൂപ വരെ വില വരുന്നുണ്ട്. അത് നമ്മൾ ഇടുന്ന പൂവിൻ്റെയും പിടയുടെയും ക്വാളിറ്റി അനുസരിച്ചും അതിൻ്റെ വില അനുസരിച്ചുമാണ് വില വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കോഴി മുട്ടയുടെ വിപണനം എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? ഇല്ല, നമ്മൾ മുട്ട വിൽക്കാറില്ല. മുട്ട വിൽക്കാൻ വേണ്ടി തികയാറില്ല. ഇതിൻ്റെ എങ്ങനെയാണ് നിങ്ങൾ കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കുന്നത്? ഇത് നാച്ചുറലായിട്ട് ഇത് അടയിരിക്കുന്നതാണോ, അതോ നിങ്ങൾക്ക് ഇൻക്യുബേറ്റർ അങ്ങനെ എന്തെങ്കിലും? ഇല്ല, ഇൻക്യുബേറ്റർ ഒന്നുമില്ല. ഈ കോഴികൾ തന്നെ അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ അങ്ങനെ ഇൻക്യുബേറ്ററോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. ഇവർ തന്നെ ഇപ്പം 6 മുട്ടയിടുന്നെങ്കിൽ 6 മുട്ടയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അടയാവും. അല്ലെങ്കിൽ 9 മുട്ടയാണെങ്കിൽ ഇപ്പം നിൽക്കുന്ന കോഴികളെല്ലാം ഒരു 9-10 മുട്ട ഇടുന്ന കോഴികളാണ് നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ആവശ്യക്കാരെന്ന് പറഞ്ഞു, ഇപ്പം ഈ നിങ്ങൾ എന്താവശ്യത്തിന് വേണ്ടിയാണ് ഈ കോഴിക്കുഞ്ഞുങ്ങളെല്ലാവരും കൊണ്ടുപോകുന്നത്? അവരൊരു ഫാൻസി ആയിട്ടാണോ, അതോ എന്തെങ്കിലും ഇതിൻ്റെ ഗുണം അറിഞ്ഞു വരുന്നവരാണ്? എങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടുന്ന് കൂടുതലും കോഴികളെ വാങ്ങിക്കുന്നത്? ഗുണം അറിഞ്ഞു വരുന്നവർ ഇതിൻ്റെ ഈ വളർത്താൻ എളുപ്പമുള്ളത് കൊണ്ടും, പിന്നെ തോനെ കോഴി വളർത്താൻ ഇപ്പോൾ ഒരുമാതിരിപ്പെട്ടടത്തങ്ങ് സ്ഥലമില്ല. ഒരു ചെറിയ കൂടുണ്ടെങ്കിൽ, ഒരു 3x3 കൂടുണ്ടെങ്കിൽ ഒരു പൂവനെയും 2 പെടയും നമുക്ക് സുഖമായിട്ട് വളർത്താൻ പറ്റും. നമ്മുടെ വീട്ടിന് ആവശ്യമുള്ള മുട്ട ഇറച്ചിയൊക്കെ അതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. പിന്നെ വിപണന അടിസ്ഥാനത്തിൽ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. അപ്പം ഓരോരുത്തരും വരുന്ന ഓരോ ആവശ്യങ്ങൾക്കാണ്. അപ്പോൾ പൊതുവായിട്ട് ഇപ്പോൾ വന്ന് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടുകളിലേക്കും ഒക്കെ തന്നെയാണ് കൊണ്ടുപോകുന്നത്. 4-5 കോഴികളെ വീതമാണ് കൊണ്ടുപോകാറുള്ളത്. അട വെക്കുന്നതിൽ എന്തെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ? നമ്മൾ അട വെക്കുമ്പം തോനെ പ്രായമായ കോഴികളെ അട വെക്കാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നെഞ്ചിൻ്റെ ഭാഗം ഭയങ്കര കട്ടിയായിരിക്കും. അപ്പം അതിനെ അട വെച്ച് കഴിഞ്ഞാൽ മുട്ടകൾ പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ വെക്കുമ്പം ഇപ്പം ഒരു വട്ടം മുട്ടയിട്ട് അടയായി, രണ്ടാമത്തെ വട്ടം മുട്ടയിട്ട് അടയാവുന്ന കോഴികളെയാണ് നമ്മൾ സാധാരണ വെക്കാറുള്ളത്. ആദ്യത്തെ വട്ടം വെക്കുന്നത് ആ മുട്ടയിട്ട് നമ്മൾ വെക്കാറില്ല. വെച്ചാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും നമ്മൾ സാധാരണ അങ്ങനെ വെക്കാറില്ല. ഇപ്പോൾ ഒരു പോരുകോഴിയുടെ സാധാരണ ഗതിയിലൊരു എത്ര വർഷമാണ് എൻ്റെ? ഞാൻ ഈ പോരുകോഴി എടുത്ത ബിജോയുടെ വീട്ടിൽ എനിക്ക് തോന്നുന്നു 17 വയസ്സായൊരു പെടക്കോഴി നിൽപ്പുണ്ട്. ആയുസ് അസുഖം വന്നത് ചാവാറില്ല. പ്രധാനമായിട്ടും മരിക്കുന്നത് കോഴികൾ തങ്ങളിൽ കൊത്തുകൂടി, നമ്മൾ കണ്ടില്ലെങ്കിൽ പെടക്കോഴികൾ വരെ തങ്ങളിൽ കൊത്തുകൂടിയ ഒന്ന് വീഴുന്നത് വരെ മറ്റേത് വിടത്തില്ല. അതാണ് ഇതിൻ്റെ പ്രശ്നം. ഇപ്പോൾ നമ്മളിപ്പം 10 ദിവസം അല്ലെന്നുണ്ടെങ്കിൽ ഒരു കോഴിക്കുഞ്ഞിനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനെ ഏതെല്ലാം രീതിയിലാണ് നമ്മളതിനെ വളർത്തിയെടുക്കേണ്ടത്? അതിന് കൊടുക്കുന്ന ആഹാര രീതികളൊന്ന് പറഞ്ഞുതരാം. അതുപോലെ പേരമരുന്ന്, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം. ഇപ്പം കോഴിക്കുഞ്ഞിനെ നമ്മൾ മുട്ട അട വെച്ച് കഴിഞ്ഞാൽ സാധാ കോഴികളുടെ കണക്ക് തന്നെ 21 ദിവസം ആകുമ്പോഴാണ് കുഞ്ഞ് വിരിയാറുള്ളത്. വിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ചുണ്ടിൽ ഒരു പാടയുണ്ട്, അത് നമ്മൾ പറിച്ചു കൊടുക്കും. അപ്പം മുട്ട അട വെക്കുന്നതും കാര്യങ്ങളൊക്കെ നോക്കുന്ന അമ്മയാണ്. അപ്പോൾ അമ്മ അതിൻ്റെ കാര്യങ്ങൾ വൈകിട്ട് ഇറക്കുമ്പോഴായാലും കൃത്യമായിട്ട് നോക്കാറുണ്ട്. കോഴികൾ എല്ലാ ദിവസവും അട വെക്കുന്ന കോഴി ഇറക്കി തീറ്റ കൊടുത്ത്
വെള്ളവും കൊടുത്തിട്ട് ഒരു ദിവസം ഒരു വട്ടം ഇറക്കാറുള്ളൂ. നമ്മൾ ഇത് കണക്കാതെ കൂടുന്നത് അടച്ചു വെച്ചേക്കത്തേ ഉള്ളൂ. എന്നിട്ട് മുട്ട വിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ ആദ്യത്തെ ദിവസം ഒന്നും കൊടുക്കാറില്ല, തള്ളയുടെ കൂടെ അങ്ങ് നിർത്തത്തേ ഉള്ളൂ. പിറ്റേ ദിവസം ഇറക്കിയിട്ട് ആദ്യത്തെ ഒരാഴ്ച വരെ സ്റ്റാർട്ടർ കൊടുക്കും. എന്നിട്ട് അതിനൊരു സപ്ലിമെൻ്റായിട്ട് വെള്ളത്തിനകത്ത് വിമറാൾ 2-3 തുള്ളി കലക്കി കൊടുക്കാറുണ്ട്. ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാധാ ഗോതമ്പും അരിയും തന്നെ ഞുറുക്കി ഇച്ചിരി ചെറുതായിട്ട് പൊടിച്ച് കൊടുക്കാറുണ്ട്. ഇത് എത്ര ദിവസം കഴിയുമ്പോഴാണ് വിരമരുന്നിൻ്റെ കാര്യം അതൊന്ന് പറയാം? വിരമരുന്ന് സാധാരണ 3 മാസം ആകുമ്പോഴാണ് കൊടുക്കാറുള്ളത്. വിരമരുന്ന് സാധാരണ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അൽബോമാറോ ABD പ്ലസോ അതൊക്കെയാണ് മാറ്റി മാറ്റി കൊടുക്കും. ഇത് നമ്മുടെ ഒരു പിടക്കോഴിയാണ്. ഇതിപ്പം ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടേക്കുന്നതാണ്. ഇതിപ്പം നിലവിൽ 6 മുട്ടയോളം ഇട്ട് ഇനിയിപ്പോൾ ഒരു 3 മുട്ടയും കൂടെ ഒക്കെ ഇട്ടിട്ട് അടയാവും. ഇതിപ്പോൾ വെത്തുകാലാണോ കത്തിക്കാലാണോ? ഇത് വെത്തുകാലല്ല, നമ്മുടെ കത്തിക്കാലിലില്ല. വെത്തുകാൽ മാത്രമേ നമ്മൾ വളർത്താറുള്ളൂ. പൂവിനും പിടയായാലും വെത്തുകാൽ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ അങ്ങ് വിട്ടാൽ മാത്രം മതി. നമ്മൾ മറ്റേതിൻ്റെ കണക്ക് കൊച്ചുങ്ങളെ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ, ആര് ശല്യപ്പെടുന്നുണ്ടോ എന്നൊന്നും നോക്കേണ്ട ഒരു കാര്യമില്ല. ഇപ്പം കീരിയായാലും പട്ടി വന്നാലും പുള്ളു വന്നാൽ പോലും നമുക്ക് പൂർണ്ണ വിശ്വാസത്തോടുകൂടെ തള്ളയുടെ കൂടെ വിട്ടേക്കാം. കൊച്ചുങ്ങൾക്ക് എന്തും ഒരാപത്തും വരാതെ സംരക്ഷിക്കുന്നത് തള്ളക്കോഴിയാണ്. അപ്പോൾ ഇത് പൊരുള്ള ഈ കളറ് പല കളറിൽ കണ്ടുണ്ട്. അതിനകത്ത് അങ്ങനെ കളറിൻ്റെ വെച്ചിട്ട് ഡിമാൻഡോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെല്ലാം കളറാണ് വരുന്നതിന്? ഇല്ല, അങ്ങനെ ഇപ്പം പ്രത്യേകിച്ച് കളറിന് ഡിമാൻഡുകളൊന്നും ഇപ്പം അങ്ങനെ ചോദിച്ചാൽ ആരും ഇതുവരെ വിളിച്ചിട്ടില്ല. ഒരുമാതിരിപ്പെട്ട എല്ലാ കളറിലും ഒരു കോഴികളുണ്ട്. എനിക്ക് തോന്നിയൊരു മേന്മയെന്ന് പറഞ്ഞാൽ നമുക്ക് കുറഞ്ഞ സ്ഥലത്തും ഇതിനെ വളർത്താൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു 3-3 ഒരു കൂടുണ്ടെങ്കിൽ നമുക്കൊരു ജോഡിയെ അല്ലെങ്കിൽ ഒരു പൂവനെയും 2 പെടയും സുഖമായിട്ട് അതിൽ വളർത്താൻ പറ്റും. പിന്നെ നമുക്ക് തുറന്ന് വിട്ട് വളർത്താൻ പറ്റും. നമ്മുടെ ഏത് സാഹചര്യത്തിലും നമുക്ക് അടച്ചിട്ട് വേണമെങ്കിലും വളർത്താം, തുറന്നിട്ട് വളർത്താം. ഇതിന് ഏത് സാഹചര്യത്തിലും പെട്ടെന്ന് പൊരുത്തപ്പെടുന്നൊരു കോഴിയാണ്. മരണനിരക്ക് വളരെ കുറവാണ്. മരണനിരക്ക് കുറവെന്ന് പറയാൻ ഇവർക്ക് അസുഖം വന്ന് ഞാനിതുവരെ വളർത്തിയിട്ട് ഒന്നും അസുഖം വന്ന് മരിച്ചു. കാലാവസ്ഥയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടോ? കാലാവസ്ഥ വ്യതിയാനം വരുന്ന സമയത്ത് ഇല്ല, പ്രത്യേകിച്ചൊന്നുമില്ല. സാധാരണ നാടൻ കോഴിയൊക്കെ വരുന്ന തൂക്കം അതൊന്നും ഇതിന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് വലിയ കോഴിയൊക്കെ ഇതേവരെ ഞാൻ മരുന്ന് കൊടുക്കേണ്ട ഒരു സാഹചര്യം എനിക്ക് വന്നിട്ടില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ ചിലപ്പോൾ ഈ തൂക്കം വരുമ്പം മരുന്ന് കൊടുക്കാറുണ്ടെന്നല്ലാതെ ഈ വലിയ കോഴിയൊക്കെ അതിന് അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. നമുക്ക് കുഞ്ഞുങ്ങളെ വിറ്റ നല്ല വിലയുണ്ട്, നല്ല ഡിമാൻഡുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിപ്പം കുഞ്ഞല്ല, നമ്മൾ 3 മാസം ആയേ വിൽക്കുന്നുള്ളെങ്കിൽ പോലും ഒരു 2000 രൂപ വരെയൊക്കെ നമുക്ക് വില കിട്ടാറുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കോഴിയാണെങ്കിൽ 2000 രൂപയ്ക്ക് മേലോട്ടാണ് വില വരുന്നത്. അപ്പം നമുക്ക് എന്തുകൊണ്ടും ഒരു നമുക്കിത് ഭയങ്കര ലാഭം ഉടനെ കിട്ടുമെന്നല്ല. കാരണം ഭയങ്കര ലാഭം കിട്ടണമെങ്കിൽ നമ്മൾ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തണം. കാരണം കോഴി തോനെ എടുക്കണമെങ്കിൽ തോനെ പൈസ മുടക്കേണ്ടി വരും. പക്ഷേ നമ്മൾ ചെറുതായിട്ട് തുടങ്ങിയാൽ നമുക്ക് ഒരു കിട്ടുന്ന റിട്ടേൺ കൃത്യമായിട്ട്. ഞാനൊരു സംശയം ചോദിച്ചു, ഇടയ്ക്ക് നമുക്കൊരു സീസൺ എന്നുള്ള രീതിയിലാണ് ഈ ഒരു പോരുവഴി, അതോ എല്ലായ്പ്പോഴും ഈ പോരുവഴിക്ക് ഒരു ഡിമാൻഡുണ്ടോ? എല്ലായ്പ്പോഴും ഒരു ഡിമാൻഡുണ്ട്. സീസൺ എന്ന കണക്കൊന്നുമല്ല, എല്ലായ്പ്പോഴും ഡിമാൻഡാണ്. പ്രത്യേകിച്ച് സീസണൊന്നുമില്ല, എപ്പോഴും ഡിമാൻഡാണ്. പുതിയ സംരംഭകരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പോരുകോഴിയുടെ പേരിൽ വ്യാജ കോഴികൾ ഇഷ്ടം പോലെ വിലസി നടക്കുന്നൊരു സമയമാണ്. കാരണം പോരുകോഴിക്ക് ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ പോരുകോഴിയുടെ സങ്കരം കോഴികൾ ഇഷ്ടം പോലെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകാത്ത രീതിയിലുള്ള കോഴികളാണ് ഒരുപാട് സ്ഥലത്തും പോരുകോഴി എന്ന ലേബലിൽ വിൽക്കപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ പുതുതായിട്ട് സംരംഭം തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ വിശ്വസനീയമായ ആളുകളിൽ നിന്ന് കോഴികളെ വാങ്ങണം. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ആവശ്യം വന്ന് കോഴിക്ക് ഒരു മരുന്ന് മേടിക്കണമെങ്കിലോ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിലോ അപ്പോൾ നമുക്ക് അതുമായിട്ട് ബന്ധമുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം നമുക്ക് വിപണനത്തിനായാലും നമ്മൾ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ അറിവുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് വേണം കോഴികളെ വാങ്ങാൻ. നമ്മുടെ കയ്യിൽ നിന്ന് കോഴികളെ വാങ്ങുന്നവർക്ക് അവർക്ക് വിപണനം നടക്കുന്നില്ല, കുഞ്ഞുങ്ങളെ വിറ്റ് പോകുന്നില്ല എന്നുള്ളെങ്കിൽ നിരാശപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ കയ്യിൽ നിന്ന് വിറ്റ് പോകുന്ന കോഴി അവർ വേറെ കോഴികളായിട്ട് പിന്നെ ക്രോസ് ആവാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ തന്നെ കുഞ്ഞുങ്ങളെ മാന്യമായ വില കൊടുത്ത് തിരിച്ചെടുക്കുന്നുണ്ട്. കാരണം നമുക്ക് അതിന് വേണ്ടി ഓർഡറുകളുണ്ട്, നമുക്ക് കൊടുക്കാൻ തികയുന്നില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പം പുതിയ സംരംഭകർ തുടങ്ങുന്നെങ്കിൽ എപ്പോഴും ചെറിയ രീതിയിൽ തുടങ്ങുന്നതായിരിക്കും ആദ്യമേ നല്ലത്. കാരണം പെട്ടെന്നൊരു റിട്ടേൺ ഇതിൽ നിന്ന് കിട്ടത്തില്ല. ഇപ്പോൾ നമ്മളൊരു കോഴി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ മുട്ടയിടുന്ന കോഴിയാണെങ്കിൽ തന്നെ അത് മുട്ടയിട്ട് അത് ആദ്യം ഒന്ന് അടയിരുന്ന് വരുമ്പോഴത്തേക്കും ഒരു സമയമെടുക്കും. കുഞ്ഞുങ്ങളാണെങ്കിൽ പ്രത്യേകിച്ചും അത് വളർന്നു വന്ന് അടയായി കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കുന്നൊരു സമയം നമുക്ക് എടുക്കും. അപ്പം അതുകൊണ്ട് ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങി ആദ്യമേ വലിയ ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കലും തുടങ്ങാൻ പറ്റിയൊരു ബിസിനസ്സല്ല ഒരു കോഴി വളർത്തൽ എന്നല്ല. ഒരു കോഴി വളർത്തലും പെട്ടെന്ന് റിട്ടേൺ കിട്ടുന്ന ഒരു മേഖലയായിട്ട് കരുതണ്ട.